കാണൂ പരസ്യരഹിതമായ ഏറ്റവും പുതിയ എപ്പിസോഡുകൾ. കണ്ണാ, നീ എന്റെ കൂടെ ഉണ്ടെന്നുള്ള ധൈര്യത്തിലാ ഞാൻ ഇറങ്ങുന്നത്. ഒരു അബദ്ധവും സംഭവിക്കല്ലേ, പ്രോഗ്രാം വിജയിപ്പിക്കണേ. ഒരു കുഴപ്പമുണ്ടാവാതെ നീ എന്നെ കാത്തോളണേ. ഇതെന്താ 3D കണ്ണടയോ? ഒന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. അഖിലും നക്ഷത്രയും വരൂ. മമ്മി, ഇവളെന്താ വയലന്റ് ആവാത്തെ? മയക്കു മരുന്ന് പ്രവർത്തിക്കേണ്ട സമയം കഴിഞ്ഞല്ലോ. നല്ല കൺട്രോളിന്. ഇനി ഏത് സമയം കുഴപ്പമുണ്ടാവും, നീ വേഗം റെഡി ആയിട്ട് നിന്നു. അഖിൽ ഇവിടെ മോളെ? ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഇവര് തമ്മിൽ ഇവിടെ സംസാരിച്ചു നിൽക്കുന്നത് ഞാനിപ്പോ കണ്ടതാ. അവനെ മ്യൂസിക് ടീമിനെ വിളിക്കാൻ പോയോ? ഞങ്ങളിവിടെ ഉണ്ട്. അപ്പൊ പിന്നെ അഖിൽ എവിടെ പോയി? ഏട്ടാ, ഞാൻ പോയി നോക്കിയിട്ട് വരാം. മമ്മി, അവിടുന്ന് അല്ലേ ശബ്ദം കേട്ട? അഖിൽ മടിയിൽ കിടക്കുന്ന എന്താ? നീ വേഗം ഫോട്ടോ എടുത്ത്. നീ ഏതാ? എന്റെ മോനെ എന്ത് കൊടുത്തിട്ടാ നീ മയക്കിയത്? പറയടി. അഖി, ഐശ്വര്യ നോക്ക്. നീയായിരുന്നോ? എടി, ഇവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടതല്ലേ അമ്മേ? എന്നിട്ട് വേഷം മാറി വന്നിരിക്കുന്നു. അമ്മേ, അഖിലെന്തോ വല്ലായികയുണ്ട്. റൂമിലേക്ക് കൊണ്ടുപോവാം. എന്നിട്ട് അവനെ റൂമിൽ കൊണ്ടുകടത്ത. ഇതൊക്കെ എന്താ അമ്മേ? അഖിലും ഈ പെണ്ണും തമ്മിൽ എന്താ റിലേഷൻ? അയ്യോ, മോള് വിചാരിക്കുന്ന പോലെ ഒന്നല്ല ഇവളതേ. ഈ അരുന്ധതിയുടെ കൂടെയുള്ളതാ. ഞാനിവളെ എന്റെ കൂട്ടത്തിൽ നിന്ന് ഒഴിവാക്കിയതാ. ഇവൾ ഓർക്കസ്ട്രക്കാരൂടെ വന്നതാ. നീ എങ്ങനെയാണ് ഇവിടെ വന്നത്? നീ ഈ വേഷം കടിച്ച് നിന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചതാരാ? നീ എങ്ങനെയാണ് ഇവിടെ വന്നത്? ഈ വേഷം കടിച്ച് നിന്നെ ഇങ്ങോട്ട് അയച്ചതാരാ?
അഖിലെ മനഃപൂർവ്വം മാനം കെടുത്താൻ വേണ്ടിയല്ലേ നീ ഇങ്ങോട്ട് വന്നേ? അഖിലെ വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു പെൺകുട്ടിയുടെ മുന്നിൽ വെച്ചാ ഇങ്ങനൊരു പ്രകടനം. നക്ഷത്ര പോലൊരു പെൺകുട്ടിക്ക് ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അമ്മേ, അഖിലിന് എന്താ പറ്റിയെന്ന് നോക്കാം, എന്നിട്ട് മതി ഈ കുട്ടിയെ വിചാരണ ചെയ്യൽ. നാണം കെട്ട ഇവളോടൊക്കെ ഇനി എന്ത് സംസാരിക്കാനാ? അഖിൽ സാറ് സമ്മതിലെ തെറ്റിയതുപോലെ അവിടെ നിന്ന് താഴോട്ട് വീഴാൻ തുടങ്ങിയപ്പോ ഞാൻ പിടിച്ചതാ. നീ മിണ്ടരുത്. നിന്റെ ഒരു അഖിൽ സാറ് ഈ ചടങ്ങ് നശിപ്പിച്ച് അഖിയുടെ വിവാഹം മുടക്കം വന്നവളല്ലേ നീ? വസുന്ധരെ, ഇവളുടെ കാര്യം ഞാനേറ്റു, നിങ്ങൾ അഖിലിന്റെ കാര്യം നോക്ക്. അരുന്ധതി, ഇവൾ ഇനി നിങ്ങളെ കൂടെ കാണരുത്. കണ്ട, അതോടെ നമ്മൾ തമ്മിലുള്ള ബന്ധം അവസാനിക്കും. വാ മക്കളെ. എന്തായാലും ഇന്നത്തെ പരിപാടി പൊളിഞ്ഞു. നിന്നെ ഇനി ഇവിടെ ആരും കാണരുത്. റൂമിൽ പോയി ഡ്രസ് മാറി വേഗം സ്ഥലം വിട്. ദേവകി, എന്തോ ആരാ വിളിക്കുന്നു? ആ ഫോണിങ് എടുക്ക്. അരുന്ധതിയോ? എനിക്കൊരു വിളിക്കുന്നതേ പേടിയാ. നീ സംസാരിക്കേ. ശ്യാമയുടെ എന്തെങ്കിലും കാര്യം പറയാനാവും, വാസുവിട്ടും തന്നെ സംസാരിക്കേ. ആ, ഇന്നലെ പോയതല്ലേ ശ്യാമ, കാരണം ഇന്നത്തെ പ്രോഗ്രാം തരിപ്പണമായി കാണും. എന്താ പറയുന്നതെന്ന് രണ്ടുപേരും കൂടി ഒന്ന് കേക്ക്. വാസുദേവൻ, സ്വന്തം പെൺമക്കൾ വഴിപിഴിച്ചു പോകുന്നത് വളർത്തു ദോഷം കൊണ്ട് തന്നെയാ. നിങ്ങളുടെ മോൾക്ക് വലിയ വീട്ടിൽ ആണുങ്ങളെ കാണുമ്പോ ഇരിക്കപ്പുറതിയില്ല. അരുതാത്തൊന്നും എന്റെ മോളെ കുറിച്ച് പറയല്ലേ. ഞാൻ പറയും, എന്റെ സൽപ്പേര് കൂടി കളയുന്ന പ്രവൃത്തിയാ നിങ്ങളുടെ മോള് കാണിച്ചത്. നിങ്ങളെ നിർബന്ധിച്ചതുകൊണ്ടല്ലേ അവള് നിങ്ങളുടെ കൂടെ വന്നത്. എന്നിട്ടിപ്പോ ഞങ്ങളുടെ കുഞ്ഞിനെ പഴിയായോ? ഞാൻ അവളെ ഇവിടെ കൊണ്ടുവന്നത് പാടാനാ, അല്ലാതെ ആനന്ദവർമ്മയുടെ മകനെ കെട്ടിപ്പിടിച്ച് മടിയിൽ കിടത്താനല്ല. നിങ്ങൾ വേറെന്ത് വേണമെങ്കിലും പറഞ്ഞു, ശ്യാമ ഒരിക്കലും ഈ പറഞ്ഞതുപോലൊന്നും പെരുമാറില്ല. ഞാനിവിടെ ഈ പ്രശ്നം കോംപ്രമൈസ് ചെയ്യാൻ നിൽക്കുക? തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. അവൾ അങ്ങോട്ട് വന്നിട്ടുണ്ട്, ഇവിടെ നടന്നത് എന്താണെന്ന് അവൾ പറയും. ഇനിയെങ്കിലും മകളെ മര്യാദയ്ക്ക് വളർത്ത്. പൊളിങ്കൊമ്പിൽ കയറി പിടിക്കാൻ ശ്രമിച്ചാലേ വിവരം അറിയും. ബാക്കിയൊക്കെ ഞാൻ നേരിട്ട് കാണുമ്പോ പറയാം. ഇപ്പൊ എന്തായി? വലിയ പണക്കാരുടെ വീട്ടിലെ പയ്യന്മാരെ വളച്ചെടുക്കുന്ന ഫ്രോഡ് അവളെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? പക്ഷെ അഖിൽ ഇങ്ങനെ അവളുടെ വലയിൽ കുടുങ്ങി. അമ്മേ, അഖിലിനെ അവൾ എന്തോ കൊടുത്ത് മയക്കിയതാ, എന്നിട്ട് ബ്ലാക്ക്മെയിൽ ചെയ്യാനായിരിക്കും പ്ലാൻ. അതിനു മുമ്പേ നമ്മൾ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്നാലും നക്ഷത്രയുടെ മുമ്പിൽ വെച്ച് രണ്ടുപേരും കൂടി അങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോ എന്റെ സമ്മതം തെറ്റിപ്പോയി. നമ്മൾ ആ പെണ്ണിനെ വെറുതെ വിടാൻ പാടില്ലായിരുന്നു. നക്ഷത്രയ്ക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായി കാണുമെന്ന് എന്റെ പേടി. നക്ഷത്ര അല്ലെങ്കിൽ അതിനേക്കാൾ നല്ല മറ്റൊരു പെണ്ണിനെ നമ്മൾ അഖിലിന് വേണ്ടി കണ്ടെത്തും. അമ്മ അതോർത്ത് ടെൻഷൻ ഒന്നും അടിക്കണ്ട. മോനെ, ഞാനിപ്പോ എവിടെയാ? മോൻ കുറച്ചു നേരം കൂടി കിടന്നു. എനിക്കെന്തെങ്കിലും പറ്റുമോ അമ്മേ? കുഴപ്പമൊന്നുമില്ലടാ, കിടന്നു. ഡോക്ടർ വന്ന് ഇഞ്ചക്ഷൻ എടുത്തു. ഒന്ന് രണ്ട് മണിക്കൂർ കഴിയുമ്പം ക്ഷീണം മാറുമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായി വീട്ടിലെത്തിയ ദിവസം തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ എനിക്ക് വിഷമമുണ്ട്. ആ പെണ്ണ് കയറി വന്ന് ഉണ്ടാക്കിയ പ്രശ്നങ്ങളല്ല, അവള് കാരണം ഇന്നത്തെ ചടങ്ങുകളെല്ലാം മുടങ്ങി. അഖിലിന് കുഴപ്പമൊന്നും സംഭവിച്ചില്ലല്ലോ,
അത് തന്നെ ഭാഗ്യം. ഞാൻ തിരിച്ചു പോവുക. അഖില എണീക്കുമ്പോ ഞാൻ പോയിന്ന് പറഞ്ഞേക്കും. മോളെ, ഇവിടെ നടന്നൊന്നും കാര്യമായിട്ട് എടുക്കരുത്. യാതൊരു ദുസ്വഭാവവും ഇല്ലാത്ത ഒരു പാവ എന്റെ മോൻ. ഞാൻ വീട്ടിൽ ചെന്നിട്ട് വിളിക്കാം. അഖിയെ അൺകോൺഷ്യസ് ആക്കാൻ കഴിയുന്ന സ്ട്രോങ് ഡ്രഗ് അവന്റെ ഉള്ളിൽ ചെന്നിട്ടുണ്ടെന്നാ ഡോക്ടർ പറഞ്ഞത്. അറിഞ്ഞുകൊണ്ടൊരിക്കലും നമ്മുടെ അഖിയത് ഉപയോഗിക്കില്ല കേട്ടാ. അവൻ അറിയാതെ കൊടുത്തതാണെങ്കിലോ? അവനെ വിടാതെ കൂടിയിരിക്കുന്ന ശ്യാമ എന്ന പെണ്ണ്. ഏത് ഡ്രഗ് ആണെങ്കിലും 5 മിനിറ്റിനുള്ളിൽ പ്രവർത്തിക്കും. രാവിലെ കഴിച്ച ചായയുടെയോ ഫുഡിന്റെയോ കൂടെ അല്ല മയക്കുമരുന്ന് ഉള്ളിൽ ചെന്നിരിക്കുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ അരമണിക്കൂർ മുമ്പെങ്കിലും അഖിൽ അബോധാവസ്ഥയിലായേനെ. ജ്യൂസ് കുടിച്ചതിന് ശേഷം അഖിലിന് മാറ്റം ഉണ്ടായത്. ജ്യൂസോ? അതാരാ കൊടുത്തത്? തയ്യാറാക്കിയത് അപ്പച്ചിയാ. പക്ഷേ അത് അഖിലിന് കൊടുക്കാൻ വേണ്ടിയായിരുന്നില്ല, നക്ഷത്രയ്ക്ക് വേണ്ടിയായിരുന്നു. അപ്പച്ചിയുടെ കയ്യിൽ നിന്നും അത് വാങ്ങി നക്ഷത്രയ്ക്ക് കൊടുത്തത് ഇവിടെ പ്രോഗ്രാമിന് വന്ന വിസ്മയ. വിസ്മയ്ക്ക് അഖിലിനെയോ നക്ഷത്രയോ മയക്കി കിടത്തിയിട്ട് എന്താ പ്രയോജനം? അത് മാത്രമല്ല, അവരോട് അപ്രതീക്ഷിതമായിട്ടാ പ്രോഗ്രാമിന്റെ കാര്യം പറഞ്ഞത്. അതിനുശേഷം അരുന്ധതി ദേവിയോ വിസ്മയോ പുറത്തു പോയിട്ടുമില്ല. അതുകൊണ്ട് അവരെ സംശയിക്കേണ്ട കാര്യമില്ല. പിന്നെന്താ, നക്ഷത്ര ചെയ്താണോ? ആവശ്യമില്ലാതെ ആ കുട്ടിയെ പഴിവെക്കരുത്. ഈ വീട്ടിലുള്ളവരോ ഗസ്റ്റുകളോ ഇങ്ങനൊരു കാര്യം ഒരിക്കലും ചെയ്യില്ല. അങ്ങനെ നോക്കിയാൽ നമ്മൾ വിളിക്കാതെ ഈ പ്രോഗ്രാമിലെത്തിയത് ഒരാള് മാത്രമാ, ശ്യാമ. ഗീതികേടുകൊണ്ട് അരുന്ധതി ദേവിയുടെ ട്രൂപ്പിൽ ജോലി ചെയ്യുന്ന കുട്ടി ഇതൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. അതെ, ഗതികേടുകൊണ്ടാ പലരും പലതും ചെയ്യുന്നത്. അച്ഛന്റെ ഷഷ്ടിപൂർത്തി ചടങ്ങ് നടക്കുന്ന ദിവസം പെട്ടെന്ന് ട്രാൻസ്ഫോമർ പൊട്ടിത്തെറിച്ചു. പിന്നെ ഫാക്ടറിയിലെ അപകടം, അതെല്ലാം വെച്ച് നോക്കുമ്പോ ഇന്നിവിടെ സംഭവിച്ചതും ആസൂത്രിതമായ നീക്കമായിരുന്നു. ഈ ശ്യാമ എന്ന് പറയുന്നവളെ കൊണ്ട് ആരെങ്കിലും പണം കൊടുത്ത് ചെയ്യിപ്പിച്ചതാണോ? നമ്മൾ അവളെ ശരിക്കും ചോദ്യം ചെയ്യേണ്ടതായിരുന്നു. അതിനു മുമ്പേ നാണക്കേട് ഭയന്ന് അവളെ പറഞ്ഞു വിട്ടില്ലേ? ഏതായാലും ഇന്നത്തെ സംഭവത്തിന് പിന്നിൽ ശ്യാമയാണെന്ന് വ്യക്തം. അല്ലെങ്കിൽ അവൾ ഇവിടെ ആൾമാറാട്ടം നടത്തി നുഴഞ്ഞു കയറി വരില്ല. ശ്യാമയെ ടാർഗറ്റ് ചെയ്യുന്നത് അബദ്ധമാണെന്നാണ് എന്റെ അഭിപ്രായം. നമ്മുടെ കുടുംബത്തോടോ സ്ഥാപനത്തോടോ ശത്രുതയുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കുക. അത് കണ്ടുപിടിക്കും. ഏട്ടാ, ഇനി എല്ലാ കാര്യത്തിലും നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് അഖിയുടെ കാര്യത്തിൽ. അവനെ ട്രാപ്പിൽപ്പെടുത്തി നമ്മളെ തകർക്കാൻ ആരെയും അനുവദിക്കരുത്. ആഹാ, ദേവന്നല്ലോ ഇവിടുത്തെ മഹാറാണി. വരട്ടെ. പ്രോഗ്രാമിന് പോയി നീ ആ വീട്ടിൽ എന്താ കാട്ടിക്കൂട്ടിയത്? അരുന്ധതി മാഡം പറഞ്ഞത് കേട്ടില്ലേ? അവിടുത്തെ പയ്യനെ കെട്ടിപ്പിടിച്ചു കോടീശ്വരപുത്രനെ വശത്താക്കാൻ നോക്കി എന്നൊക്കെ. അരുന്ധതി മാഡം ആകെ ദേഷ്യത്തില്ല. അവര് പറഞ്ഞൊക്കെ സംഭവിച്ചാണോ മോളെ? അതെ. ഇപ്പൊ എന്തായി? പക്ഷെ അവിടെ നടന്നതൊന്നും അവര് പറഞ്ഞ പോലെ അല്ലെന്ന് മാത്രം. സംഭവിച്ചത് അതിന്റെ പേരില് ഓരോരുത്തരെ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ സംസാരിച്ചത് മോള് പറഞ്ഞായിരിക്കും സത്യം. പക്ഷെ പരിക്ക് പറ്റുന്നത് ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത നമുക്കായിരിക്കും. ഇവള് പറയുന്നതേ കണ്ണടച്ച് വിശ്വസിക്കാൻ വരട്ടെ. അരുന്ധതി മേഡത്തിന്റെ കയ്യില് തെളിവുണ്ടെന്നല്ലേ പറയുന്നത്? അത് വരട്ടെ. ഇവളോടുള്ള ഞങ്ങളുടെ സ്നേഹവും വിശ്വാസവും ഒന്നും ഒരച്ച് നോക്കി മനസ്സിലാക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാ നിങ്ങള് വിശ്വസിച്ചോ? ഒടുവിൽ ഇവള് കാരണം നാട്ടുകാർക്ക് മുമ്പിൽ നാണം കെട്ട് നിൽക്കേണ്ടി വരുമ്പോ നിങ്ങള് പഠിച്ചോളും.
കഷ്ടം. മോളെ, നീ ഈ കുടുംബത്തിന് ഒരു കളങ്കവും വരത്തില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത്ര നേരം അടുത്തുണ്ടായിരുന്നു, ഇപ്പൊ വരും. എന്താ ഇവിടെ സംഭവിച്ചത്? ടെറസിൽ നിന്ന് താഴേക്ക് വീഴാൻ പോയ നിന്നെ രക്ഷിച്ചത് വിസ്മയുടെ കൂടെ പ്രോഗ്രാമിന് വന്ന ശ്യാമയാ. ശ്യാമയോ? ശ്യാമയെ അവർ പറഞ്ഞു വിട്ടല്ലേ, പിന്നെങ്ങനെയാ അവള്? അവളെങ്ങനെ ഇവിടെ വന്നാന്നറിയില്ല, പക്ഷേ ആ കുട്ടിയാ നിന്റെ ജീവൻ രക്ഷിച്ചത്. പക്ഷെ ആ പെൺകുട്ടി നിന്നെ മനഃപൂർവ്വം മയക്കെടുക്കാൻ ശ്രമിച്ചതാണെന്ന് ആക്ഷേപിച്ച് അമ്മയും ഐശ്വര്യം ചേർന്ന് വളരെ മോശമായി സംസാരിച്ചു. അഖിയെ മനഃപൂർവ്വം മാനം കെടുത്താൻ വേണ്ടിയല്ലേ നീ ഇങ്ങോട്ട് വന്നേ? ഈ ചടങ്ങ് നശിപ്പിച്ച് അഖിയുടെ വിവാഹം അടക്കം വന്നവളല്ലേ നീ? ആ കുട്ടി നിരപരാധിയാണെന്ന് എനിക്കറിയാം, പക്ഷേ ആ സാഹചര്യത്തിൽ അവൾക്കൊപ്പം നിൽക്കാൻ എനിക്ക് പറ്റിയില്ല. ശ്യാമ എനിക്ക് നന്നായിട്ടറിയാം, അവളൊരു കള്ളത്തരം കാണിക്കുന്ന കുട്ടിയല്ല. ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അപമാനമേറ്റ് നാണം കെട്ട അവളിവിടുന്ന് പോയത്. ഈ വീട്ടിൽ വെച്ച് എന്റെ പേരിൽ അവൾ നാണം കെട്ടെങ്കിൽ അതിന് ക്ഷമ ചോദിച്ചേ പറ്റൂ. അഖി, നീ ഇതെന്ത് ഭാവിച്ച? നീ അവളുടെ അടുത്തേക്ക് പോയാ അമ്മയ്ക്ക് അത് സഹിക്കാൻ പറ്റില്ല. ഇവിടെ ഉള്ളവർ അവളെ ഇൻസൾട്ട് ചെയ്തെങ്കിൽ ഞാനായിട്ട് അതിന് പ്രായശ്ചിത്തം ചെയ്യണം. നീ ഇപ്പൊ പോണ്ട മോനെ, പ്രശ്നാവും. ഞാൻ എവിടെയാ പോയതെന്ന് ഏട്ടത്തേക്ക് അറിയില്ല, ആര് ചോദിച്ചാലും അങ്ങനെ പറഞ്ഞാ മതി. എനിക്ക് അവളെ കണ്ട് ക്ഷമ പറഞ്ഞേ പറ്റൂ. നീ കൃത്യമായി തന്നെ ഫോട്ടോ എടുത്തു. ഇത് വെച്ച് വേണം അഖിലും ശ്യാമയും തമ്മിൽ ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാൻ. നക്ഷത്രയുമായുള്ള അഖിലിന്റെ വിവാഹം മുടക്കാനും ഈ ഫോട്ടോസും വീഡിയോസും പോരെ. നക്ഷത്ര ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് കൂടുതൽ വിശ്വസനീയമായ ഒരു കഥ ഉണ്ടാക്കേണ്ടി വരും. ആദ്യം ശ്യാമയുടെ വിവാഹം മുടക്കണം. ശ്യാമയെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യന് ഇത് അയച്ചു കൊടുത്താ പോരെ? മറ്റൊരുത്തനെ മടിയിൽ കിടത്തി താലോലിക്കുന്ന ഒരു പെണ്ണിനെ ഭാര്യയായി സ്വീകരിക്കാൻ ഒരുമാതിരിപ്പെട്ട ആണുങ്ങളൊന്നും തയ്യാറാവില്ല. നീ പറഞ്ഞത് ശരിയാ, നമുക്കിത് അവനെ അയച്ചു കൊടുക്കാം. പക്ഷേ അവളെ കല്യാണം കഴിക്കാൻ പോകുന്ന വിഷ്ണു എന്ന പയ്യൻ ആരാണെന്നും താമസം എവിടെയാണെന്നും നമുക്കറിയില്ലല്ലോ. അയാളുടെ ഫോൺ നമ്പർ എടുത്ത് വാട്സാപ്പിലേക്ക് ഫോട്ടോസ് അയച്ചു കൊടുത്താ പോരെ? അതിന് നമ്പർ വേണ്ടേ? അതെവിടുന്ന് കിട്ടും? ശ്യാമയുടെ വീട്ടുകാരുടെ കയ്യിൽ കാണില്ലേ? ഓ, ഞാൻ അത് ചിന്തിച്ചില്ല. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. അതെന്താ? വിഷ്ണുവിന്റെ നമ്പര് നമ്മള് ചോദിച്ചാൽ അവർക്ക് സംശയം തോന്നില്ലേ? എന്തിനാ നമ്മള് ചോദിക്കുന്നേ? നമ്മുടെ ആളവിടെ ഇല്ലേ, ജയന്തി, അവള് വഴി നമുക്ക് സംഘടിപ്പിക്കാം. എന്റെ മോള് തന്നെ എന്റെ കൂടെ നടന്ന് എന്നെ പോലൊക്കെ ചിന്തിക്കാൻ നീയും പഠിച്ചു. ണല്ലോ. ഹലോ, എന്താ മാഡം? ജയന്തി, ശ്യാമയെ കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണത്തിന് സമ്മതം അറിയിച്ചു പോയ ആ ചെറുക്കനില്ലേ? ആ വിഷ്ണു. അയാൾക്ക് എന്ത് പറ്റി മാഡം? അയാൾക്കൊന്നും പറ്റിയില്ല, എനിക്ക് അയാളുടെ ഫോൺ നമ്പർ കിട്ടാൻ എന്താ മാർഗം? അത് വിഷ്ണുവിനോട് ചോദിച്ചാ പോരെ? അതിനാണെങ്കിൽ നിന്നോട് ചോദിക്കൂ, എനിക്ക് ആ പയ്യന്റെ നമ്പർ വേണം. എനിക്കറിയില്ല മാഡം, അവരുമായിട്ടുള്ള കോണ്ടാക്ട് എല്ലാം ജഗന്നാഥൻ സാറാ. ജയന്തിക്ക് എന്തെങ്കിലും സമ്മാനം കൊടുക്കാന്ന് പറ. അവന് സംഘടിപ്പിച്ചു തരും. ഹലോ മാഡം, നീ ആ പയ്യന്റെ നമ്പർ ഒന്ന് സംഘടിപ്പിച്ചതാ? വെറുതെ വേണ്ട,
നീ ആഗ്രഹിക്കുന്ന ഒരു സമ്മാനം ഞാൻ തരും. എന്ത് സമ്മാനം? രണ്ട് ദിവസത്തിനകം നീ എനിക്ക് ആ നമ്പർ തന്നാൽ എന്റെ കയ്യിൽ നിന്ന് നല്ലൊരു സ്വർണവള ഞാൻ ഇട്ടു തരും നിനക്ക്. സ്വർണവളയോ? സന്തോഷം കൊണ്ട് എനിക്ക് നിൽക്കാമില്ല. അതെ, സ്വർണവളയെന്ന് തന്നെയല്ലേ പറഞ്ഞേ? ഉറപ്പാണല്ലോ. തരാന്ന് പറഞ്ഞാ തരും. സ്വർണ്ണോന്ന് പറഞ്ഞാലേ താനേ സ്വർണ്ണമായിരിക്കണം. ആ അല്ലാത്തതേ ഇവിടെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞ കാര്യം സാധിച്ചു തന്നാൽ നിന്റെ ആഗ്രഹം ഞാനും സാധിച്ചു തരും. അതിന് രണ്ടു ദിവസമൊന്നും വേണ്ട മാഡം. ഞാൻ ഇന്ന് തന്നെ ആ നമ്പർ സംഘടിപ്പിച്ചു തരാം. സ്വർണവള മേടിച്ചു വെച്ച. അവളെ ഏറ്റു.